അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകൾ സേനാ മുന്നേറ്റത്തിന് നൽകുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഇന്നത്തെ മോഡേൺ വാർഫെയറുകളിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകൾ മികവ് തെളിയിക്കുന്നത്. നമ്പർ 1, ഗ്രൗണ്ട് ട്രൂപ്പുകൾക്ക് നേരിട്ടുള്ള ക്ലോസ് എയർ സപ്പോർട്ട് നൽകുക. നമ്പർ 2, ശത്രുവിൻ്റെ ടാങ്കുകളും അതുപോലെയുള്ള ആർമഡ് വെഹിക്കിളുകളും തകർക്കുക. യുദ്ധസമാന സാഹചര്യങ്ങളിൽ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾക്കൊപ്പം അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകളെയും അതിർത്തി മേഖലകളിൽ വിന്യസിക്കാറുണ്ട്. ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നത്തിലും മുൻനിര യുദ്ധവിമാനങ്ങൾക്കൊപ്പം നമ്മുടെ ഹെലികോപ്റ്ററുകളും വിന്യസിച്ചത് അപ്പാച്ചെ അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകളായിരുന്നു. ഇതിന് പകരമായി അതിർത്തിയിൽ ചൈന അവരുടെ Z-10 ഹെലികോപ്റ്ററുകളും വിന്യസിച്ചിരുന്നു. ഇന്ത്യൻ അറ്റാക്കിംഗ് ഹെലികോപ്റ്ററായ അപ്പാച്ചെയും ചൈനീസ് ഹെലികോപ്റ്ററായ Z-10 തമ്മിലുള്ള ഒരു താരതമ്യമാണ് ഇന്ന് നാം നടത്തുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ AH64E അപ്പാച്ചെ ഹെലികോപ്റ്റർ അമേരിക്കൻ കമ്പനിയായ ബോയിങ് നിർമ്മിച്ചതാണ്. 1975 സെപ്റ്റംബറിലായിരുന്നു ഈ ഹെലികോപ്റ്ററിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ വിജയമായിരുന്നുവെങ്കിലും വർഷങ്ങൾക്ക് ശേഷം 1986 ഏപ്രിലിൽ മാത്രമാണ് ഈ അറ്റാക്കിംഗ് ഹെലികോപ്റ്റർ സർവീസിൽ ജോയിൻ ചെയ്യുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ഒട്ടനവധി അപ്ഗ്രേഡുകൾക്ക് വിധേയമായിട്ടുണ്ട് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ. അതേസമയം ചൈനയുടെ Z-10 ഹെലികോപ്റ്റർ ചൈനീസ് കമ്പനിയായ ഷാങ്ഹായ് എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ ചൈനയിൽ തന്നെ നിർമ്മിച്ചവയാണ്. റഷ്യൻ കമ്പനിയായ കമോവാണ് ഈ ഹെലികോപ്റ്റർ ഡിസൈൻ ചെയ്തത്. ആദ്യ പറക്കൽ 2003 ഏപ്രിലിലും 2012 ഡിസംബർ മുതൽ സർവീസിലുമുണ്ട് ഈ അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകൾ. ഈ രണ്ട് ഹെലികോപ്റ്ററുകളിലും പവർ സോഴ്സായി ഉപയോഗിക്കുന്നത് ട്വിൻ ടർബോഷാഫ്റ്റ് എഞ്ചിനുകളാണ്. പക്ഷേ അപ്പാച്ചെ ഹെലികോപ്റ്ററിൻ്റെ എഞ്ചിൻ 1260 കിലോവാട്ട് വരെ പവർ ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നവയാണ്. അപ്ഗ്രേഡിൽ 1450 കിലോവാട്ട് പവർ വരെ ജനറേറ്റ് ചെയ്യാൻ അപ്പാച്ചെ എഞ്ചിനുകൾക്ക് സാധിക്കും. എന്നാൽ ചൈനയുടെ Z-10 ഹെലികോപ്റ്ററുകൾക്ക് 1000 കിലോവാട്ട് പവർ മാത്രമേ ജനറേറ്റ് ചെയ്യാൻ സാധിക്കൂ. ഈ രണ്ട് ഹെലികോപ്റ്ററുകളും ട്വിൻ എഞ്ചിൻ 2 സീറ്റർ അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകളാണ്. അപ്പാച്ചെയുടെ മാക്സിമം ടേക്ക് ഓഫ് കപ്പാസിറ്റി 10433 കിലോഗ്രാമും Z-10 ഹെലികോപ്റ്ററിൻ്റെ മാക്സിമം ടേക്ക് ഓഫ് കപ്പാസിറ്റി 7000 കിലോഗ്രാമുമാണ്. രണ്ട് ഹെലികോപ്റ്ററുകളുടെയും കോമ്പാറ്റ് റേഞ്ച് പരിശോധിക്കുമ്പോൾ 480 കിലോമീറ്റർ അപ്പാച്ചെയുടെയും 800 കിലോമീറ്റർ Z-10 ഹെലികോപ്റ്ററിൻ്റെയുമാണ്. ഈ അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകളുടെ വേഗത പരിശോധിക്കുമ്പോൾ അപ്പാച്ചെയുടേത് മണിക്കൂറിൽ 294 കിലോമീറ്ററും നെവർ എക്സീഡ് സ്പീഡ് മണിക്കൂറിൽ 350 കിലോമീറ്ററുമാണ്. അതേസമയം ചൈനയുടെ Z-10 ഹെലികോപ്റ്ററിൻ്റെ മാക്സിമം സ്പീഡ് മണിക്കൂറിൽ 270 കിലോമീറ്റർ മാത്രമാണ്. ഇനി സർവീസ് സീലിംഗിൻ്റെ കാര്യം പരിശോധിക്കുമ്പോൾ അപ്പാച്ചയേക്കാൾ നേരിയ മുൻതൂക്കം Z-10 ഹെലികോപ്റ്ററിനാണുള്ളത്. അതായത് അപ്പാച്ചയുടേത് 20,000 ഫീറ്റും Z-10ൻ്റേത് 21,000 ഫീറ്റുമാണ്. ആയുധങ്ങൾ കണക്കിലെടുക്കുമ്പോൾ രണ്ട് ഹെലികോപ്റ്ററുകളും എയർ ടു ഗ്രൗണ്ട് മിസൈലുകൾ, ആൻറ്റി ടാങ്ക് മിസൈലുകൾ, എയർ ടു എയർ മിസൈലുകൾ എന്നിവയോടൊപ്പം നോസ് മൗണ്ടഡ് കനോണുകളും വഹിക്കുന്നു. ഇനി നാം ഡയമെൻഷൻ വൈസ് നോക്കുകയാണെങ്കിൽ ലെങ്ത്, ഹൈറ്റ് തുടങ്ങിയവയിൽ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളാണ് വലുത്. അപ്പാച്ചെ ഹെവി അറ്റാക്കിംഗ് ഹെലികോപ്റ്റർ കാറ്റഗറിയിലും Z-10 മീഡിയം അറ്റാക്കിംഗ് ഹെലികോപ്റ്റർ കാറ്റഗറിയിലും പെടുന്നു. ഇന്ത്യൻ സേന ഉപയോഗിക്കുന്ന അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ മോഡൽ മറ്റ് അപ്പാച്ചെ ഹെലികോപ്റ്റർ മോഡലുകളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ മോഡൽ APJ-78 ലോങ് റേഞ്ച് ഫയർ കൺട്രോൾ റഡാർ, ടാർഗറ്റ് അക്വിസിഷൻ സിസ്റ്റം, റഡാർ ഫ്രീക്വൻസി ഇൻഫർമേറ്റർ എന്നിവയോടുകൂടി വരുന്നവയാണ്. ഈ ഹെലികോപ്റ്റർ മൗണ്ട് ചെയ്തിരിക്കുന്ന പ്രത്യേകത കൊണ്ട് എന്ത് തടസ്സമുണ്ടെങ്കിലും നാപ്പ് ഓഫ് ദി എർത്ത് മോഡ് ഉപയോഗിച്ച് ടാർഗറ്റുകൾ കണ്ടെത്താൻ കഴിയും. നാപ്പ് ഓഫ് ദി എർത്ത് മോഡ് ഒരു വെരി ലോ ആൾട്ടിറ്റ്യൂഡ് ഫ്ലൈറ്റ് മോഡാണ്. അപകടകരമായ സിറ്റുവേഷനുകളിൽ ശത്രുക്കളുടെ കണ്ണിൽ നിന്നും രക്ഷപ്പെടാനാണ് എയർക്രാഫ്റ്റുകൾ ഈ മോഡ് ഉപയോഗിക്കുന്നത്. അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾക്ക് റഡാർ ഫ്രീക്വൻസി ഇൻഫർമേറ്റർ ഉപയോഗിച്ച് 128 ടാർഗറ്റിനെ വരെ ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം ഒരേ സമയം 16 ലക്ഷ്യങ്ങൾ വരെ ഭേദിക്കാനും ഇവയ്ക്ക് ശേഷിയുണ്ട്. ഇന്ത്യൻ സേന ഉപയോഗിക്കുന്ന അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ എഞ്ചിനും അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു. അതിനാൽ സർവീസിലുള്ള അപ്പാച്ചെ അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകൾ വളരെ ശക്തനും കൂടിയ അളവിൽ ഇന്ധനം വഹിക്കാൻ ശേഷിയുള്ളതുമാണ്. ഈ ഫീച്ചറുകൾ ഒന്നും തന്നെ നമുക്ക് Z-10 ഹെലികോപ്റ്ററുകളിൽ കാണാൻ സാധിക്കില്ല. എന്നിരുന്നാലും നാം ഒരിക്കലും ചൈനയുടെ Z-10 അറ്റാക്കിംഗ് ഹെലികോപ്റ്ററിൻ്റെ ശക്തിയെ കുറച്ച് കാണരുത്. കാരണം ടെക്നോളജി വികസിച്ചു നിൽക്കുന്ന 2012 ഇവയെ ചൈനീസ് എയർഫോഴ്സ് ഉപയോഗിച്ചു തുടങ്ങിയത്. ഒരായുധത്തെയും നമുക്ക് വില കുറച്ച് കാണാനാകില്ലെന്ന സത്യം ഉൾക്കൊണ്ട് തന്നെ പറയട്ടെ, ഫയറിംഗ് പവർ ഹെവി അറ്റാക്കിംഗ് ഹെലികോപ്റ്ററായ അപ്പാച്ചയ്ക്ക് തന്നെയാണ് കൂടുതൽ. അപ്പാച്ചെ ഹെലികോപ്റ്റർ ഇന്ത്യക്കും അമേരിക്കയ്ക്കും പുറമെ മറ്റു രാജ്യങ്ങൾ ഉപയോഗിച്ചു വരികയും അനേകം കോമ്പാറ്റ് ഓപ്പറേഷനുകളിൽ പങ്കെടുത്ത് ശക്തി തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനാൽ തന്നെ ഇതൊരു കോമ്പാറ്റ് പ്രൂവൻ മെഷീനാണ്. ചൈനയുടെ Z-10 ഹെലികോപ്റ്റർ ചൈന തദ്ദേശീയമായി നിർമ്മിച്ചതും പങ്കെടുത്ത് വിജയിച്ച ഒരു ഓപ്പറേഷനും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ Z-10നെ ഒരു കോമ്പാറ്റ് പ്രൂവൻ മെഷീനായി പരിഗണിക്കാൻ സാധ്യമല്ല.